ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമുക്ക് ചുമ വരുമ്പോൾ നമ്മൾ കഫ് സിറപ്പ് കഴിക്കുന്ന പോലെ തന്നെ നമുക്കൊരു കഫ് ഡ്രോപ്സ് അല്ലെങ്കിൽ നമുക്ക് വിക്സ് മുട്ടായി മാറ്റ സാധനം എങ്ങനെ വീട്ടിലുണ്ടാക്കിയെടുക്കുക, ചോക്ലേറ്റ് മാറ്റത് എങ്ങനെ വിക്സ് കാൻഡി നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് കാണിക്കുന്നത്. കഫ് കാൻഡി. അപ്പോൾ അതിന് 1/2 ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്, 1/4 ഗ്ലാസ് വെള്ളം. ഇതാണ് അതിൻ്റെ മെഷർമെൻറ്റ്. ഓക്കെ, നമ്മൾ എത്ര പഞ്ചസാര എടുക്കുന്നുണ്ടോ അതിൻ്റെ പകുതി. ഇതൊന്ന് കഴിച്ചാൽ തന്നെ നമുക്ക് ചുമ വരുമ്പോൾ ഭയങ്കര ആശ്വാസമായിരിക്കും. അപ്പോൾ 1/4 ഗ്ലാസ് വെള്ളത്തിന് 1/2 ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ എടുക്കുന്നത് ഈ അളവിന് ചെറുനാരങ്ങ ഒരു 2 എണ്ണം എടുത്തിട്ടുണ്ട്. വലിയ നാരങ്ങയാണെങ്കിൽ 1 എടുത്താൽ മതി, ചെറുതാണെങ്കിൽ 2 എണ്ണം എടുക്കുക. പിന്നെ ഇഞ്ചി വന്നിട്ട് ഈ ഒരു ക്വാണ്ടിറ്റി ഇഞ്ചി ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ട് പ്ലേറ്റിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചിയുടെ ജ്യൂസ് എടുക്കാം, അല്ലെങ്കിൽ ഒരു സ്പൂണ് ജിഞ്ചർ പൗഡർ എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ചെറുനാരങ്ങയുടെ നീര് മൊത്തം എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എടുത്ത് ആ പ്ലേറ്റിലേക്ക് വെച്ചിരിക്കുന്നത് ഗ്രാമ്പു ഒരു 8 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അതിലൊരു 6 എണ്ണം പൊടിച്ചിട്ടും 2 എണ്ണം പൊടിക്കാണ്ടും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് ചുമയൊക്കെ വരുമ്പോൾ ഒന്ന് കുട്ടികൾക്കാണെങ്കിലും കൊടുക്കാൻ ഞാൻ ഭയങ്കര നമുക്ക് ചുമക്കൊക്കെ ഭയങ്കര ആശ്വാസമാണ്. പിന്നെ നമ്മുടെ ത്രോട്ടിനൊക്കെ ഭയങ്കര ആശ്വാസമായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ഞാൻ ഇഞ്ചി എടുത്തിട്ട് കഴിഞ്ഞു, പിന്നെ ഗ്രാമ്പു. ഓക്കെ, അപ്പം നിങ്ങൾ ഇത് വേണമെങ്കിൽ മിക്സിയിൽ നമുക്ക് ജിഞ്ചറിൻ്റെ ജ്യൂസ് എടുത്തിട്ട് ഇടാം ഈ ക്വാണ്ടിറ്റിയിൽ. അതേമാതിരി തന്നെ കുറച്ചുകൂടി നല്ലവണ്ണം ഗ്രാമ്പ് പൊടിച്ചിട്ടും ഇടുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഹണി വന്നിട്ട് ഞാനിപ്പോൾ ഇതിൽ ഇപ്പം തന്നെ ചേർക്കുന്നുണ്ട് ഹണി. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് അവസാനം ലാസ്റ്റ് ചേർത്തിട്ട് ഇളക്കിയാലും മതി. ഞാനിപ്പോൾ 2 സ്പൂൺ ചേർക്കുന്നുണ്ട് ഹണി. നിങ്ങൾക്ക് ഇപ്പോൾ ഇത് ചൂടാക്കാൻ പോകുന്ന സമയത്ത് വേണമെങ്കിൽ ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് തിളപ്പിച്ച ശേഷം നമ്മൾ ഇത് ലാസ്റ്റ് എടുക്കുന്ന സമയത്തൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുത്താലും മതി. ഇതിപ്പോൾ 2 സ്പൂൺ ഞാനിപ്പോൾ ചേർക്കുന്നുണ്ട്. മെഷർമെൻറ്റ് ഇത് തന്നെയാണ് കേട്ടോ. നല്ലോണം ഇളക്കിയിട്ട് നമ്മളൊന്ന് ചൂടാക്കാൻ വയ്ക്കുക. കുട്ടികൾക്ക് നമ്മൾ കഫ് സിറപ്പൊക്കെ മേടിച്ച് കൊടുക്കുന്ന ഒട്ടും കൊള്ളൂല, അറിയാലോ. നമുക്ക് ഭയങ്കര സെഡേഷനുള്ളതാണ് കഫ് സിറപ്പ്. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും കഫ് സിറപ്പ് സെഡേഷനുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളത് ഉണ്ടാക്കി കൊടുത്തതിന് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഈ ഡ്രൈ കഫ്, ചുമ ഉള്ളൊക്കെ കുട്ടികൾക്ക് ആശ്വാസമാണ്. പിന്നെ മധുരമുള്ളതുകൊണ്ട് കുട്ടികൾക്ക് കഴിക്കാനും ഈസിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിങ്ങനെ ഇളക്കിയിട്ടുണ്ട്. നമ്മളിങ്ങനെ അടുപ്പത്ത് വെച്ച് ഇളക്കാം. അടുപ്പത്ത് വെച്ചിട്ട് ഇളക്കുമ്പോൾ ഇതൊരു നൂൽ പരുവമാകുമ്പോൾ നമ്മൾ അരിപ്പയിൽ അരിച്ചിട്ട് വേണം നമ്മൾ പ്ലേറ്റിൽ അല്ലെങ്കിൽ അച്ചിൽ ഏതെങ്കിലും ഇടാൻ. അപ്പോൾ അരിപ്പയിൽ അരിക്കുമ്പോൾ ഇതിപ്പോൾ ഇഞ്ചി ഇങ്ങനെ ഇട്ടതുകൊണ്ട് നമുക്ക് അരിപ്പയിൽ അരിച്ചെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ജിഞ്ചർ പൗഡർ ആണെങ്കിൽ കുഴപ്പമില്ല, അത് ഓർ നമ്മുടെ ഇഞ്ചിയുടെ ജ്യൂസ് ആണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇത് ഞാൻ തിളച്ച് വരുന്നുണ്ട്. നൂൽപ്പരുവം ആവുന്ന സമയത്ത് നമ്മൾ ഗ്യാസ് ഓഫാക്കിയ ശേഷം നിങ്ങൾക്ക് തേൻ ചേർത്ത് ഇളക്കിയാലും മതി. നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. നേരത്തെ തേൻ ചേർക്കണം നിർബന്ധമൊന്നുമില്ല, ഞാൻ ചേർത്തത് മാത്രമേ ഉള്ളൂ. അപ്പോൾ തിളച്ച് നൂൽപ്പരുവം ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക, നോക്കുക. അല്ലെങ്കിൽ ഷേപ്പ് കിട്ടില്ല കേട്ടോ. കറക്റ്റ് നൂൽപ്പരുവം വന്നില്ലെങ്കിൽ ഒരു വെള്ളം നിങ്ങൾ കൂട്ടി എടുത്തിട്ടുണ്ടെങ്കിൽ അത് വറ്റിച്ചെടുക്കുക. തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക. ട്രൈ ചെയ്ത് നോക്കുക, വളരെ ഈസിയാണ്. പിന്നെ അത് കുറേ കാലം കേടാവാതിരിക്കും, കേടേ ആവില്ല. നമുക്കൊരു ബോക്സിലൊക്കെ എടുത്ത് വയ്ക്കാം, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഏകദേശം ഒരു നൂൽപ്പരുവായി ഞാൻ അരിപ്പയിൽ ഇതാക്കി എടുത്തിട്ടുണ്ട്. പാത്രത്തിൽ കണ്ടല്ലോ. ഇനി നമ്മളൊരു അലുമിനിയം ഫോയിലിലോ അല്ലെങ്കിൽ ബട്ടർ പേപ്പറിലോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റിലോ നമ്മളിങ്ങനെ ജസ്റ്റ് ഒഴിക്കാം. അതായത് ഇപ്പോൾ ഷേപ്പൊന്നുമില്ല, ഞാൻ ഫാസ്റ്റായി ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അച്ചൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെതായ രീതിയിൽ നമുക്ക് ആ ഒരു ഷേപ്പ് നമുക്ക് കിട്ടും. ചോക്ലേറ്റ് മോൾഡൊക്കെ ഉണ്ടെങ്കിൽ ഇതിപ്പോൾ എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ജസ്റ്റ് റഫായി ചെയ്തെടുത്തിട്ടുണ്ട് അലുമിനിയം ഫോയിലിൽ. ഇതിങ്ങനെ എടുക്കുമ്പോൾ തന്നെ വരുന്നുണ്ട് കണ്ടോ. 5 മിനിറ്റ് ഞാൻ വെച്ചിട്ടുള്ളൂ. ഞാൻ ഷുഗർ പൗഡർ ജസ്റ്റ് ഒന്ന് ഇട്ടു, കാരണം അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. കുറേ കാലം കേടാവാതിരിക്കും, നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. തൊണ്ടവേദന ചുമയൊക്കെ വരുമ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ തൊണ്ടയിലേക്ക് ഭയങ്കര ആശ്വാസം കിട്ടുന്നതാണത്. കുട്ടികൾക്കാണെങ്കിലും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ എല്ലാവരും ട്രൈ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പഞ്ചസാര ഇടുന്നത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ലൈക്ക് ചെയ്യുക. പിന്നെ അതുമായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ പുതിയ വീഡിയോസ് ഇടുമ്പോൾ ഇതുമാതിരി നല്ല വീഡിയോസ് ഇടുമ്പോൾ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മളെ പുറത്തുനിന്നൊക്കെ കഫ് സിറപ്പൊക്കെ മേടിക്കാതെ ഇങ്ങനെയുള്ളതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു സോ മച്ച്. ഈ അറിവ് ഷെയർ ചെയ്യൂ. ചാനൽ
സബ്സ്ക്രൈബ് ചെയ്യുക.